സലാലയിലെ അത്ഭുതങ്ങളുടെ കലവറയാണ് ജബൽ സംഹാൻ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണിത്. ഉയരമുള്ള മൗണ്ടൻസും മനോഹരമായ പ്രകൃതിയുമാണ് ഇവിടെ ഉള്ളത്. ജബൽ സംഹാനിലെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളിലേക്കാണ് ഇനി നിങ്ങൾ പോകുന്നത്. ഒത്തിരി സന്തോഷത്തോടെയാണ് അന്ന് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. ധാരാളം പേര് വിസിറ്റ് ചെയ്യുന്ന ഗ്രാവിറ്റി ഹിൽസിലേക്കാണ് അടുത്തതായി പോകുന്നത്. ഗ്രാവിറ്റിക്കെതിരായി വരുന്ന ഒരു പ്രതിഭാസമാണിത്. ഭൗതിക ശാസ്ത്ര നിയമങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് ഏതു വസ്തുവും മുകളിലേക്ക് ഉരുളുന്നതായിട്ട് തോന്നിക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സലാലയിലെ പ്രശസ്തമായ വാദി ദർബത്ത് കാസ്കേഡ് വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. പച്ചപ്പിലൂടെ സ്റ്റെപ്പ് പോലെ ഒഴുകുന്ന വെള്ളമാണ് ഇവിടെ കാണുന്നത്. 5 റിയാലിന് ബോട്ടിംഗ് ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. സലാല ട്രാവൽ സീരീസിലെ അവസാനത്തെ വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. Until next time.
കീപ് എക്സ്പ്ലോറിംഗ്. ബൈ.